പ്രിയമുള്ളവരെ, ഏവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. തിരുക്കുറളിലെ 14 അധ്യായത്തിലെ ഒഴുക്കമുടമൈ സത്സ്വഭാവം കുറൽ 2 കുറൽ, തിരുക്കുറളിലെ 132 കുറൽ. പരിന്തോമ്പി കാക്ക ഒഴുക്കം, തെരുന്തോമ്പി തേരിനും അതേ തുണൈ. പരിന്തോമ്പി കാക്ക ഒഴുക്കം, തെരുന്തോമ്പി തേരിനും അതേ തുണൈ. ഒഴുക്കം സദ്ഗുണശീലം. പരിന്തോമ്പിക്കാക്ക എപ്പോഴും കൈവിടാതെ കാത്തു സൂക്ഷിക്കുക. തെരിന്ത് ശീലങ്ങളിൽ പലതും അന്വേഷിച്ചറിഞ്ഞ്, ഓമ്പി അതിൽ ജീവിതധർമ്മത്തിന് നല്ലത് ഏതെന്ന് വിചിന്തനം ചെയ്ത്, തേറിനും പരിശോധിച്ചാൽ അതേ തുണൈ. ആ സദ്ഗുണശീലങ്ങൾ മാത്രമേ ജീവിതമാർഗത്തിൽ തുണയാകുകയുള്ളൂ എന്നത് ബോധ്യമാകും. സദ്ഗുണശീലം എപ്പോഴും കൈവിടാതെ കാത്തു സൂക്ഷിക്കുക. ശീലങ്ങളിൽ പലതും അന്വേഷിച്ചറിഞ്ഞ് അതിൽ ജീവിതധർമ്മത്തിന് നല്ലത് ഏതെന്ന് വിചിന്തനം ചെയ്ത് പരിശോധിച്ചാൽ ആ സദ്ഗുണശീലങ്ങൾ മാത്രമേ ജീവിതമാർഗത്തിൽ തുണയാകുകയുള്ളൂ എന്നത് ബോധ്യമാകും. പദ്യപരിഭാഷ ശ്രീ പി എൻ വിജയൻ മാഷ്. ഒതുക്കം സദ്ഗുണം ദാനാം, അതിനെ കൈവിടിഞ്ഞിടാ, പരിശോധിച്ചു നോക്കിയിടിൽ അതുദാൻ തുണ വാഴ്വിലും. ശ്രീ മുരളി ബമണൂർ. ശീലിച്ചൊരാചാരമതൊക്കെ വീണ്ടുമേ വിചിന്തനത്തിനു വിധേയമാക്കുകിൽ, തെളിഞ്ഞിടും സദ്ഗുണശീലമൊന്നുതാൻ വിളങ്ങുകയുള്ളൂ ഗുണധർമ്മകാംക്ഷയിൽ. ശ്രീ ബാബുരാജ് കളമ്പൂര്. നന്മകൾ പലതുണ്ട് നമ്മിലെന്നാലും വാഴ്വിൽ സൽസ്വഭാവങ്ങൾ തന്നെ ഏറ്റവും മഹത്തരം. ശ്രീ തോമസ് താമരശ്ശേരി. കരുതലാൽ ധർമ്മപരമാചാരം കാക്കണം, ചിന്തിച്ചാൽ ഇഹപരമതിൻ തുണ കണ്ടിടാം. ശ്രീമതി സൂര്യഗായത്രി. ഗുണശീലങ്ങളിൽ മികച്ചതാം സദ്ഗുണശീലമതെന്നും ജീവിത വഴിയിൽ തുണയെ കിടും. ശ്രീമതി ഹേമ ആനന്ദ്. മനുഷ്യരെ സദ്ഗുണശീലമെന്നും പഠിച്ചിടാം, ചിന്തയിലേറ്റി വയ്ക്കാം, വിചിന്തനം ചെയ്തു മനസ്സിലാക്കാം, തുണച്ചിടും ജീവിതമാർഗമധ്യേ. ശ്രീമതി ജലജ പ്രസാദ്. ഇഹത്തിലും പരത്തിലും മഹത്വമേറ്റിടുന്നതാം സദ്ഗുണം നിറഞ്ഞിടുന്ന കർമ്മം ആചരിക്കണം. ശ്രീ ശിവപ്രസാദ് പാലോട്. സദ്ഗുണങ്ങൾ നിലനിർത്തണം ചിരം, നേടിടും വിദ്യയ്ക്കുമത് തുണയായിടും. ശ്രീ ചന്ദ്രശേഖരൻ പുലങ്കോട്. സദ്ഗുണങ്ങൾ എപ്പോഴും കൈവിടാതിരിക്കണം, ജീവിതത്തിൽ തുണയായിട്ടില്ല മറ്റൊന്നും ഓർക്കണം. അടുത്തത് എൻ്റെ വരികളാണ്. സദ്ഗുണശീലങ്ങൾ എന്നും കാത്തിടാം, വാഴ്വിന് ഇതുപോലെ തുണയായി മറ്റൊന്നും മീതയില്ലെന്നോർക്കണം. തിരുക്കുറളിലെ 132 കുറൽ. പരിന്തോമ്പി കാക്ക ഒഴുക്കം, തെരുന്തോമ്പി തേറിനും അതേ തുണൈ എന്ന കുറളിൻ്റെ വിശദീകരണം ഇവിടെ പൂർണ്ണമാവുന്നു. ഏവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഏവരോടും സ്നേഹം. നന്ദി.